തിരുവമ്പാടിയിലെ അനധികൃത ഗ്യാസ് ഗോഡൗൺ അടച്ചുപൂട്ടാൻ ഉത്തരവ് പൊതുപ്രവർത്തകൻ സീതലവി നൽകിയ പരാതിയിലാണ് സബ് കളക്ടർ ചെൽസാസിനി ഉത്തരവിട്ടത്. കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, ഫയർ ആൻഡ് സേഫ്റ്റി, അന്തിമ നിരാക്ഷേപ സാക്ഷ്യപത്രം എന്നിവയില്ലാതെ ഹൈസ്കൂൾ റോഡിൽ പ്രവർത്തിക്കുന്ന തിരുവമ്പാടിയിലെ ഭാരത് ഗ്യാസ് ഗോഡൗൺ അടച്ചുപൂട്ടാനാണ് സബ് കളക്ടർ വി ചെൽസാസിനി ഉത്തരവിട്ടത്. 2015 May 29 ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട 78 റിസർവേയിൽ അനധികൃതമായി നിക്ഷേപിച്ച മണ്ണ് എടുത്തുമാറ്റി പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ഉത്തരവ് നിലനിൽക്കുന്നതിനാലും പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകാൻ സാധ്യമല്ലെന്ന് ബോധ്യപ്പെട്ടതിനാലുമാണ് അടച്ചുപൂട്ടാൻ നടപടിയെന്ന് ഉത്തരവിൽ പറയുന്നു. സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെയാണ് ഗോഡൗൺ പ്രവർത്തിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകനായ സൈതരവി നൽകിയ പരാതിയിലാണ് നടപടി. പരാതി അടിസ്ഥാനരഹിതവും തനിക്ക് ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നിരാക്ഷേപ സാക്ഷ്യപത്രം ഉൾപ്പെടെ എല്ലാ രേഖകളും ലഭിച്ചിട്ടുള്ളതാണെന്ന് ഉടമ ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിലും പരിശോധനയിൽ നിശ്ചിത രേഖകൾ കണ്ടെത്താൻ സാധിച്ചില്ലെന്നും ഇതേ തുടർന്നാണ് അടച്ചുപൂട്ടൽ നടപടിയെന്നും ഉത്തരവിലുണ്ട്. ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അന്തിമ അനുമതിയോ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റോ ഇല്ലാതെയാണ് ഗോഡൗൺ പ്രവർത്തിക്കുന്നതെന്ന സൈതലവിയുടെ പരാതിയിൽ കഴിഞ്ഞ വർഷം കോഴിക്കോട് ഉത്തരമേഖല വിജിലൻസ് വിഭാഗവും പരിശോധന നടത്തിയിരുന്നു. ഗോഡൗൺ സ്ഥല ഉടമയ്ക്ക് RDO നേരത്തെ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും പ്രവർത്തനം തുടർന്നു പോന്നു. ഇത് സംബന്ധിച്ച് കോടതിയിലും കേസ് നിലനിൽക്കുന്നുണ്ട്. സ്ഥല ഉടമ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ലംഘിച്ച് അനധികൃത തരംമാറ്റം നടത്തിയെന്നും മണ്ണെടുത്തുമാറ്റി സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കാൻ നിർദ്ദേശിച്ച് സബ് കളക്ടർ നേരത്തെ താമരശ്ശേരി തഹസീൽദാർക്ക് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും നടപടിയുണ്ടായില്ല. ബസ് സ്റ്റാൻഡിന് പിറകുവശത്തായി കൂടഞ്ഞ റോഡിൽ ഒട്ടേറെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ജനവാസമുള്ള സ്ഥലത്താണ് 10 വർഷത്തിലേറെയായി ഗോഡൌൺ പ്രവർത്തിക്കുന്നത്. ഓഡിറ്റോറിയം, KSRTC ഗ്യാരേജ്, ബീവറേജസ്, മദ്യവില്പനശാല, എൻട്രൻസ് കോച്ചിംഗ് സെൻറ്റർ, ആശുപത്രി, നഴ്സിംഗ് സ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂൾ തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങൾ പരിസരത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. 3 വർഷമായി ലൈസൻസ് പുതുക്കി നൽകിയിരുന്നില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, തിരുവമ്പാടി.